ഗുരുക്കാരുടെ പ്ലാനുകൾ എന്തൊക്കെയാന്ന് എന്നോട് അറിയിക്കണം ഞാൻ പറഞ്ഞിട്ടില്ലേ? അവന് ആ ഗോസ്റ്റിനെ കുറിച്ച് അറിഞ്ഞ കാര്യം എന്നോട് എന്തുകൊണ്ട് നീ ഇതുവരെ പറഞ്ഞില്ല? അതും പോരാഞ്ഞ് അവിടെ ബലിയാടായ നീ എന്റെ പ്ലാനുകളെല്ലാം നശിപ്പിച്ചു. ജസ്റ്റ് ഇമാജിൻ, അഥവാ ഞാൻ ഈ വീഡിയോ ഓംകാരെ കാണിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അവൻ നിനക്കൊരിക്കലും മാപ്പ് തരില്ല. സൗഹൃദം പോയിട്ട് അവൻ നിന്റെ മുഖത്ത് പോലും തിരിഞ്ഞു നോക്കാൻ ഇഷ്ടപ്പെടില്ല. അദ്ദേഹത്തിന്റെ പെട്ടി ഇവിടെ ഇരിപ്പുണ്ടല്ലോ, ഇനി അദ്ദേഹം ഇവിടെ ഞാൻ ഒളിച്ചിരിപ്പുണ്ടോ? എന്തിനാ ഒളിക്കുന്നത്? അയാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ചിലപ്പോ സ്വാതി മാഡത്തിനെ പേടിച്ചിട്ടെങ്ങാനും. ശുൽബ, ശ്വേത കണ്ടെത്തുന്നതിന് മുമ്പ് നമ്മൾ ആ ഡോക്ടറെ കണ്ടെത്തിയിരിക്കണം. ഹലോ ഡോക്ടർ, ഇത് ഞാനാണ്. നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. ഹലോ ഹലോ ഡോക്ടർ, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഹലോ, നിങ്ങൾ വിളിക്കാൻ ശ്രമിക്കുന്ന കസ്റ്റമർ ഇപ്പോൾ പരിധിക്ക് പുറത്താണ്. അയാളുടെ ഫോണും ഇപ്പൊ കിട്ടുന്നില്ലല്ലോ. അതെ, ഇനി സ്വാതിമയുടെ എങ്ങാനും ഡോക്ടറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയോ? നോട്ട് പോസിബിൾ. ശ്വേത ഇന്ന് രാവിലെ മുതല് വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. വാട്ട്, യു ഡോണ്ട് ട്രസ്റ്റ് മീ? ഞാൻ പറയുന്നത് വിശ്വാസാവുന്നില്ല അല്ലേ? എന്ന മോമിനോട് ചോദിച്ച് കൺഫേം ചെയ്തോ. കുറച്ചു നേരം മുൻപ് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഞാൻ മോമിനൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അമ്മായിപ്പന്റെ കയ്യിൽ നിന്ന് സ്പെഷ്യൽ ഗിഫ്റ്റ് വാങ്ങുകയും ചെയ്തു. പിന്നെ ഞാൻ എന്തിനാ എന്റെ സമയവും എനർജിയും ഒക്കെ ആ ഡോക്ടറിന്റെ കാര്യത്തിൽ വേസ്റ്റ് ചെയ്യുന്നത്? എനിക്കാണെങ്കിൽ ആ ഡോക്ടറിനെ അറിയ പോലുമില്ല. ദാറ്റ്സ് നോട്ട് സോ ഫെയർ. ഓംകാര, നമ്മൾ രണ്ടുപേരും എത്രയും പെട്ടെന്ന് വിവാഹിതരാവാൻ പോവാം. കല്യാണം കഴിക്കുമ്പോൾ നമുക്കിടയിൽ വേണ്ടത് ട്രസ്റ്റ് ആണ്. ആം ഐ റൈറ്റ്? ബട്ട് നീ എപ്പോ നോക്കിയാലും എന്നെ സംശയിച്ചുകൊണ്ടേയിരിക്കുക. ഇറ്റ് ബ്രേക്സ് മൈ ഹാർട്ട് ഓംകാര. എനിവേ, എനിക്ക് ഇവനെ കൊണ്ടൊരു ആവശ്യമുണ്ട്. ഇഫ് യു ഡോണ്ട് മൈൻഡ്, കുറച്ച് നേരത്തേക്കെങ്കിലും നിന്റെ ഈ സെർവന്റിനെ, ഓപ്സ്, സോറി, നിന്റെ സുഹൃത്ത്, നിന്റെ ഈ സുഹൃത്തിനെ, ഇഫ് യു ഡോണ്ട് മൈൻഡ്, എന്റെ റൂമിലേക്ക് ഒന്ന് പറഞ്ഞയക്കോ പ്ലീസ്. എനിക്ക് ഇവനെ കൊണ്ടൊരു കാര്യമുണ്ടായിരുന്നു. താങ്ക് യു. എത്രയും പെട്ടെന്ന് നമ്മൾ ഡോക്ടറിന്റെ വീട്ടിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. സാറ് പൊക്കോളൂ, ഞാൻ മാഡം എന്തിനാ വിളിച്ചൊന്ന് പോയി നോക്കിട്ട് വരാം. അതിന്റെ ഒരു ആവശ്യമില്ല. ആവശ്യമില്ല, നിസ്സഹായത എന്ന് പറഞ്ഞ? ഞാൻ പറഞ്ഞത് മാഡത്തിന്റെ ജോലികൾ ചെയ്യേണ്ടതും എന്റെ കടമയാണല്ലോ സാറേ, അതുകൊണ്ട് അത് കണ്ടില്ലെന്ന് വെക്കാനും പറ്റില്ല. എനിക്ക് ജോലി വാങ്ങിച്ചെന്നതും മാഡമല്ലേ. ഓക്കെ, എന്നാ പോയി അവൾക്ക് എന്താ വേണ്ടത് ചോദിച്ചിട്ട് വാ. പക്ഷേ വേം വരണം. മാഡം സാറേ, മാഡം സാറേ, മാഡം സാറേ, എവിടെ പോയി കാണും? ഇതെന്താ മാഡം, എന്താ ഈ ചെയ്യുന്നത്? നിന്റെ അഹങ്കാരം കുറച്ച് കുറയ്ക്കുന്നു. ഞാൻ എന്താ ചെയ്ത? എന്താ ചെയ്തെന്നോ? ഞാൻ നിന്നെ ഓംകാരയുടെ അടുത്ത് നിർത്തിയത് സൗഹൃദം പങ്കുവെച്ച് കറങ്ങി നടക്കാനല്ല. എന്റെ മാഡം ഓംകാര സാറിനോട് കൂട്ടുകൂടാൻ മാഡം തന്നെയല്ലേ എന്നോട് പറഞ്ഞത്? അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഓംകാരയോട് കൂട്ടുകൂടാൻ ഞാൻ നിന്നോട് പറഞ്ഞത് വേറെ ഒന്നിനും അല്ല. അത് ഓംകാരയുടെ മുന്നോട്ടുള്ള പ്ലാൻ എന്തൊക്കെയാന്ന് സമയത്തിന് എന്നെ അറിയിക്കാൻ വേണ്ടിയാ. അവൻ ആ ഗോസ്റ്റിനെ കുറിച്ച് അറിഞ്ഞ കാര്യം എന്നോട് എന്തുകൊണ്ട് നീ ഇതുവരെ പറഞ്ഞില്ല? അതും പോരാഞ്ഞ് ജാനകിക്ക് പകരം നീ ബലിയാടായിട്ട് എന്റെ പ്ലാനുകളെല്ലാം നശിപ്പിച്ചു. അത് ലഡു ഒന്നും ആയിരുന്നില്ലല്ലോ, കത്തി ആയിരുന്നില്ലേ? മനപ്പൂർവ്വം ആരെങ്കിലും കത്തി കുത്തിക്കേറ്റോ? നിന്റെ പറച്ചില് കേട്ട ഞാൻ മര മണ്ടിയാണെന്ന് തോന്നുമല്ലോ. എനിക്കെന്താ ബുദ്ധിയില്ലെന്ന് നീ കരുതിയോ? ഏ, കുറച്ച് ദിവസമായിട്ട് ഞാൻ കാണുന്നു നിനക്ക് ഓംകാരയായിട്ടുള്ള സൗഹൃദത്തിന്റെ ആഴം കുറച്ച് കൂടുന്നു. എങ്ങനെ കൂടാതിരിക്കും? ഓംകാര വളരെ നല്ലൊരു പയ്യനാണ് അല്ലേ? ആൻഡ് യു നോ വാട്ട്, യു നോ വാട്ട് ദ പ്രോബ്ലം ഇസ്? ഓംകാര നല്ലൊരു പയ്യനാണെങ്കിൽ ഞാൻ നേരെ ഓപ്പോസിറ്റാ. ഈ ചീത്തയായ സ്ത്രീക്ക് ഓംകാരയുടെ മുന്നിൽ നിന്നെ താഴ്ത്തിക്കെട്ടാൻ അധികം സമയമൊന്നും വേണ്ടിവരില്ല. നിനക്ക് ഈ ജോലി വേണോ? എങ്കിൽ ഞാൻ നിനക്ക് ഈ ജോലി തന്നിരിക്കുന്നു. പക്ഷെ ജോലി അത്ര എളുപ്പമൊന്നുമല്ല. മാഡം ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, മാഡം പറയുന്നതല്ല ഞാൻ.
ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ മേലെ ഒരു കണ്ണ് വേണം. അവൻ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ആരെ കാണാൻ പോകുന്നു എന്നുള്ള സകല ഡീറ്റെയിൽസ് നീ സമയത്തന്നെ അറിയിച്ചുകൊണ്ടിരിക്കണം. എന്റെ പേര് ശ്വേത എന്നാണ്, ചുൽബുൽ. ഞാൻ ആയുധമില്ലാതെ ഒരിക്കലും യുദ്ധത്തിന് ഇറങ്ങാറില്ല. നീ എന്നെ ഡബിൾ ക്രോസ് ചെയ്യുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ല. ഏതായാലും നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്ന കാര്യം ഞാൻ റെക്കോർഡ് ചെയ്തിരുന്നു, ജസ്റ്റ് ഫോർ എ സേഫ്റ്റി. പകുതി വഴിക്ക് നീ കാലുവാരിയാൽ എന്ത് ചെയ്യും? ജസ്റ്റ് ഇമാജിൻ, അഥവാ ഞാൻ ഈ വീഡിയോ ഓംകാരെ കാണിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അവൻ നിനക്കൊരിക്കലും മാപ്പ് തരില്ല. ഇന്ന് മുതൽ നീ എന്റെ ബെസ്റ്റ് ബഡി, ബെസ്റ്റ് ഫ്രണ്ട്. പിന്നെ ഞാനുണ്ടല്ലോ, ഈ ഓംകാര ഓബ്രോയ്. ഈ ബന്ധം ജീവിതകാലത്തോളം മറക്കില്ല. സൗഹൃദം പോയിട്ട് അവൻ നിന്റെ മുഖത്ത് പോലും തിരിഞ്ഞു നോക്കാൻ ഇഷ്ടപ്പെടില്ല. എന്ത് വേണമെന്ന് നീ പറ, എന്നാ ഞാൻ ഈ വീഡിയോ ഓംകാരെ കാണിക്കട്ടെ. ഒബ്വിയസ്ലി നീ അത് ആഗ്രഹിക്കുന്നില്ലെന്ന് എനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ വീഡിയോ അവനെ കാണിക്കുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് വള്ളിയും പുള്ളിയും തെറ്റാതെ നിനക്കനുസരിക്കേണ്ടതായി വരും. ഓംകാരെ കുറിച്ചുള്ള എല്ലാ ഇൻഫർമേഷൻസും നീ എനിക്ക് തരേണ്ടി വരും. അത് മാത്രം പോരാ, ഓംകാരെ എന്നെ തേടി വരുന്ന യാത്ര നീ ഏത് വിധേനയും തടയേണ്ടതായി വരും. പറഞ്ഞത് മനസ്സിലായോ? ഇപ്പോ ഓംകാര എങ്ങോട്ടാ പോകുന്നത്? ഓംകാര ഇപ്പൊ എങ്ങോട്ട് പോകുന്നു എന്നാ ഞാൻ നിന്നോട് ഇപ്പൊ ചോദിച്ചത്. ഡോക്ടർ സാറിന്റെ വീട്ടിലേക്ക്. As I thought. എന്നാ സമയം കളയാതെ നീ അവനെ പോയി തടയ. എന്റെ മഹാദേവ, നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? എപ്പോഴും എന്നെ ഇങ്ങനെ ഓരോ ധർമ്മസങ്കടത്തെ കൊണ്ടാക്കുന്നത് എന്തിനാ മഹാദേവ? ചേ, എനിക്ക് സ്വാതി മേഡത്തിനോട് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല, അതുപോലെ ഓംകാരിയെ ചതിക്കാനും പറ്റില്ല. എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഈ അവസ്ഥയിൽ ഞാൻ എന്താ ചെയ്യുക? ഓംകാരി എനിക്ക് സഹായിച്ചേ പറ്റൂ. സ്വാതി മേഡം പറയുന്നത് ഓംകാരിക്കെതിരായി പ്രവർത്തിക്കാനാ. അത് എനിക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. പറഞ്ഞ പിന്നെ എല്ലാ സത്യങ്ങളും അവര് ഓംകാരിയുടെ മുന്നിൽ കൊണ്ടുപോയി നിരത്തില്ലേ? ഓംകാര ഗൗരി ശർമ്മയെ വല്ലാതെ വെറുക്കുന്നുണ്ട്. പിന്നെ ഈ ചുൾബുൾ എന്ന് പറയുന്ന ചെക്കിനെ ഓംകാര വെറുക്കാൻ തുടങ്ങും. ഇനിയിപ്പം എന്താ ചെയ്യേണ്ടത് എനിക്കൊന്നും അറിയില്ല. എന്നെ ഈ കഷ്ടകാലത്തിൽ നിന്നൊന്ന് പുറത്തു കൊണ്ടോ, അല്ല ഞാൻ എന്താ നാരങ്ങ മിഠായി തിന്നുകൊണ്ട് നടക്കണോ? എന്തായാലും ഒരെണ്ണം തിന്നേക്കല്ലേ. ചില സമയത്ത് നമ്മൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി തെറ്റുകൾ ചെയ്യേണ്ടി വരും. അത് ശരി. നീ എന്റെ ആ റീചാർജ് മുട്ടായി മുഴുവൻ കഴിച്ച് തീർത്തില്ലേ? ഇനി ഉപദേശിക്കാതെ ഇവിടെ നിന്ന് പോയേ ചെക്ക. വിഷമാണെങ്കിൽ അതിങ്ങനെ വിഷമിച്ച് തീർത്തിട്ട് കാര്യമില്ല. പ്രവൃത്തി കൊണ്ട് മാത്രമേ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റൂ. അപ്പൊ ഞാൻ പറഞ്ഞത് മറക്കണ്ട. നമ്മുടെ വിഷമങ്ങളൊക്കെ മാറ്റാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണമെന്നേ ഞാൻ പറയൂ. ദേവന്മാരെ വധിക്കാൻ വേണ്ടി മഹാകാളി കുപിതയായപ്പോ മഹാദേവൻ സ്നേഹം കൊണ്ടും ക്ഷമ കൊണ്ടും അതിനെ നേരിട്ടത്. നമ്മുടെ ഈ ചെറിയ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടെന്നേ. മഹാദേവ, ഈ കൊച്ചു പെണ്ണോട് പറയുന്ന കാര്യങ്ങളൊക്കെ നീ എന്നോട് പറയാൻ ആഗ്രഹിക്കുന്നതാണെന്ന് തോന്നുന്നല്ലോ. എനിക്ക് മനസ്സിലായി. ഇനി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. അയ്യോ, ആ ചെറുക്കനെവിടെ പോയി? എന്നങ്ങനെ ആയിക്കോട്ടെ മഹാദേവ. അപ്പൊ മഹാദേവൻ ആഗ്രഹിക്കുന്നത് ഞാൻ റിസ്ക് എടുക്കണമെന്നാ? എങ്കിൽ ഞാൻ അതിന് തയ്യാറാ. കാര്യം എനിക്ക് മനസ്സിലായി. ഞാൻ എപ്പോഴും സ്വാതി മേഡത്തിന് ഒരു പടി മുന്നിലായിരിക്കണം. ഞാൻ ഓംകാര ചേട്ടനെ സഹായിക്കുകയും ചെയ്യും. സ്വാതി മേഡ അത് മനസ്സിലാക്കുകയില്ല. അക്കാര്യം ഞാൻ സൂക്ഷിച്ചോളാം മഹാദേവ.
എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഒരു സഹായം ചെയ്തു തരണം. എന്താ വേണ്ടേ? എന്താണെങ്കിലും ചോദിച്ചോളൂ. ഒന്നുമില്ല, ഓംകാര സാറ് എന്തൊരു കാര്യത്തിന് വേണ്ടി എന്നോടും കൂടെ ചെല്ലാൻ പറഞ്ഞിരിക്കാം. എന്താ കാര്യം? അതൊന്നും എനിക്കറിയില്ല ആന്റി, എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷേ എന്തായാലും കൂടെ ചെല്ലണമെന്ന് പറഞ്ഞിരിക്കാം. ആ സ്വാതിമേടാണെങ്കിൽ ചുള്ളിക്കുമ്പോ ആ സ്വാതിമേടം അദ്ദേഹത്തെ തടയുന്ന ഉറപ്പാ. ഓംകാര സാറിന്റെ കാര്യം നടക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. അത് ശരി, അവളെ ഞാൻ വെട്ടി നുറുക്കി പട്ടിക്കിട്ട് കൊടുക്കും. ആ ചുള്ളിക്കൊമ്പിനെ ഓർത്ത് നീ വിഷമിക്കണ്ട, അതെനിക്ക് വിട്ടു തന്നേക്ക്. താങ്കൂ താങ്കൂ രമ്മാമായി, എന്നാ ഞാനങ്ങോട്ട് പോവാണേ. ആ പലക പോലത്തെ മോന്തയും കൊണ്ട് നടക്കുന്നവളെ ചവിട്ടി തേച്ച് ഞാൻ ചപ്പാത്തി ആക്കും. അല്ലെങ്കിൽ എന്റെ പേര് അകടം പകടം രമാദേവി എന്നല്ല. ചൊൽബോൾ, ഞാനിപ്പോ ദേ ഇവിടുന്ന് ഇറങ്ങാൻ പോവാ. പറഞ്ഞതുപോലെ എല്ലാ ഇൻഫർമേഷൻസും എനിക്ക് സമയത്തിന് കിട്ടണം. എടിയേ, കക്കതൂറിയ മോന്തേ, എന്റെ വഴി എന്തിനാ തടഞ്ഞത്? രമാമായി, എന്തായാലും കുറച്ചു നാളൂടെ കഴിഞ്ഞാ നീ ഒബ്രോയ് കുടുംബത്തിലെ മരുമോളാവാൻ പോവല്ലേ. എന്റെ മരുമോളാവാൻ പോകുന്ന കുട്ടിക്ക് എത്രമാത്രം സൽസ്വഭാവങ്ങൾ ഉണ്ടെന്ന് എനിക്കൊന്ന് പരീക്ഷിച്ചറിയണമല്ലോ. അമ്മായി, എന്നിപ്പോ ടെസ്റ്റ് ചെയ്യാൻ പോവാണോ? നിന്റെ ടെസ്റ്റ് അല്ല, നിന്റെ ഉള്ളിലുള്ള കുക്കിംഗ് സ്കിൽസ്, അതൊന്ന് ടെസ്റ്റ് ചെയ്യണമല്ലോ. അതും എനിക്കേ ഇപ്പോ റൈറ്റ് നൗ വേണം. എന്റെ ദൈവം, ഇവരെന്തിനുള്ള പുറപ്പാടാ? എനിക്ക് ഓംകാരിയെ ഫോളോ ചെയ്യണം. ഡോക്ടറിന്റെ ഡെഡ് ബോഡി കണ്ട് അവന്റെ റിയാക്ഷൻ എന്താന്ന് എനിക്ക് കാണണം. ഇവര് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞ് ഞാനിപ്പോ എന്ത് ചെയ്യും? നീ എന്താ ചിന്തിക്കുന്നത് എന്റെ പുനാരം മരുമോളെ? ഏ, ഒന്നുമില്ല, അതൊക്കെ നോക്കാൻ ഇവിടെ സർവൻസ് ഉണ്ടല്ലോ. എനിക്ക് കുറച്ച് പണിയുണ്ട്, സോ ഐ ഹാവ് ടു ഗോ. കം ഓൺ ശ്വേത, ചപ്പാത്തി ഉണ്ടാക്കാനല്ലേ വിളിക്കുന്നത്? ചപ്പാത്തിയോ? ആക്ച്വലി നീ എങ്ങനെയാ ചപ്പാത്തി പരത്തുന്നതെന്നാണ് എനിക്ക് കാണേണ്ടത്. സോ ഗോ ടു ദ കിച്ചൺ ആൻഡ് ചപ്പാത്തി ഉണ്ടാക്കി ഫൈ മൈ സ്വീറ്റ് ഡാർലിംഗ് മരുമകൾസ്. ഓക്കേ ഫൈൻ, കം ഓൺ ജാനകി, സീ യു ഇൻ ദ കിച്ചൺ മരുമകളെ. ചൊൽബോൾ, എനിക്കിപ്പോ വരാൻ കഴിയില്ല. നീ ഓംകാരയുടെ കൂടെ ഉണ്ടാവണം. എന്നിട്ട് ഓരോ മൊമെന്റ്സ് എന്നെ അറിയിച്ചുകൊണ്ടേയിരിക്കണം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നിന്റെ ഒരടവും എന്റെ അടുത്ത് നടക്കില്ല. ചൊൽബോൾ, പെട്ടെന്ന്, അവിടെ സമയമില്ല. ഞാനിതേ വന്നു കഴിഞ്ഞു. ഈ ശ്വേതയ്ക്ക് ചെയ്യാൻ കഴിയാത്തതായി. ഈ ഭൂമിയിൽ അങ്ങനെ ഒരു ചലഞ്ചും ഇല്ല. ചപ്പാത്തി ഉണ്ടാക്കുന്നത് അത്ര വലിയ ചലഞ്ചൊന്നുമല്ല. അമ്മായിയുമായിട്ടുള്ള ഈ ഗെയിമിന് ഞാൻ ഏതായാലും റെഡിയായി കഴിഞ്ഞു. ലെറ്റ്സ് ഗോ. ഇവരൊക്കെ എന്താ വിചാരിച്ച്, ഈ ശ്വേതയ്ക്ക് ചപ്പാത്തിയൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല എന്നായിരിക്കും. ഓഫ്കോഴ്സ് നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാം. ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ വേണമെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഫ്ലാർ അഥവാ ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടി എവിടെയാണോ വെച്ചിരിക്കുന്നത്. ഒരു ലക്ഷം പാട്ട് എവിടെ ഇരിപ്പുണ്ട്, പക്ഷെ ഒന്നിലും ഗോതമ്പ് പൊടിയില്ല. ഡോക്ടർ, ഇയാളെന്താ വാതിൽ തുറക്കാത്തെ? ചിലപ്പോ സാറെ അദ്ദേഹം വീട്ടിലില്ലെങ്കിലോ? യു ആർ റൈറ്റ്, ചിലപ്പോ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടാവും. കാർ ഇവിടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ ഇങ്ങനെ അദ്ദേഹം പോവാ. നമുക്കെന്നാ അകത്ത് കയറി നോക്കിയാലോ സാറേ? ഡോക്ടർ, ഇനി കുറച്ച് വെള്ളം വേണം. ഓക്കേ. ഗോതമ്പ് പൊടി എടുക്കുമ്പോ പാത്രത്തിൽ എടുക്കണം എന്ന് എഴുതി വെക്കണ്ടേ? ഇതുകൊണ്ട് ഇതുകൊണ്ട് നമുക്ക് ഈ വാതിലങ്ങ് തുറക്കാം. ചുൽബുൾ, ഇതൊക്കെ സിനിമയെ പറ്റായിരിക്കും, പക്ഷെ റിയൽ ലൈഫിൽ പറ്റില്ല. അദ്ദേഹത്തിന്റെ പെട്ടി ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
ഇനിയും എവിടെയെങ്കിലും ഒളിച്ചിരിക്കണോ? എന്തിനാ ഒളിച്ചിരിക്കുന്നത്? അയാൾ തെറ്റുവല്ലോ ചെയ്തിട്ടുണ്ടോ? അല്ല, സ്വാതി മേഡത്തെ പേടിച്ചിട്ടെങ്ങാനും. ചുൽബുൽ, ശ്വേത കാണുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെയെങ്കിലും ഡോക്ടറെ കണ്ടിരിക്കണം. ഒത്തിരി പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും വൃത്തികെട്ട ഒരു സാധനത്തിന് ആദ്യമായിട്ട് കാണാം. നീ അത് കണ്ടോ? താവി കൊണ്ട് അവള് മാവ് കുഴയ്ക്കുന്നു. ആ ചുള്ളിക്കൊമ്പിനിട്ട് ഞാൻ പണി കൊടുക്കാൻ പോകുന്നത് നീ ഒന്ന് കണ്ടോ ജാനകി? I'm sorry, ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. കാണാഞ്ഞതാണോ അതോ മനഃപൂർവ്വമാണോ? പ്രായം ഇത്രയ്ക്ക് ആയില്ലേ, ഒരു കണ്ണാടി വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാ. ഞാൻ കണ്ണാടിയൊക്കെ വാങ്ങിച്ചോളാന്നേ. അത് ശരിക്കും നിന്റെ മുഖം ഒന്ന് കണ്ടോട്ടെ. Oh God, my skin. സ്കിന്നോ ഒന്നും പറ്റില്ല. ഗോതമ്പ് മാവ് സ്കിന്നിന് വളരെ നല്ലതാ, പക്ഷെ കിളവികൾക്ക് അത് ചേരുമെന്ന് എനിക്കറിയില്ല. ബിക്കോസ് ഐ നെവർ യൂസ്ഡ് ഇറ്റ്. ഇനി വേനം മരുമോള് പോയി മുഖം കഴുകിട്ട് വന്നോളൂ. ഏയ് നിന്നെ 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 അവട്ട നിന്നെ. ഏപ്രൻ അവിടെ അഴിച്ചു വെച്ചിട്ട് പോയി. ഡ്രസ് മുഴുവൻ വൃത്തിയാണ്. ഞാൻ അഴിച്ചു തരാം, അങ്ങോട്ട് തിരിഞ്ഞു നിക്ക്. നിങ്ങളെപ്പോലെ ഒറ്റ തൊഴിക്ക് തുറക്കാനുള്ള മെടുക്കില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ചെപ്പടി വിദ്യകളൊക്കെ. മരുമകളെ, അകടം പകടം രമാമായി വെച്ചിട്ടുണ്ട് ഞാൻ. കടുക് വറുത്തത്, മുളക് പൊടിയും കുറച്ച് കൊടംപുളിയോ. ഈ ഐറ്റംസ് ഒക്കെ ചപ്പാത്തി ഉണ്ടാക്കാൻ എടുക്കുവോ? ആർക്കറിയാം, ഞാൻ ഇതുവരെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടില്ലല്ലോ. നോക്കിക്കോ, മുളക് പൊടി ഞാൻ വാരിക്കോരിയിടും. ഇനി ഒരിക്കലും ഇവരാരും എന്നോട് ചപ്പാത്തി ഉണ്ടാക്കാൻ പറയരുത്. അദ്ദേഹത്തിന്റെ പെട്ടി ഇവിടെ ഇരിപ്പുണ്ടല്ലോ, ഇനിയും എവിടെയെങ്കിലും ഒളിച്ചിരിക്കണോ? എന്തിനാ ഒളിച്ചിരിക്കുന്നത്? അയാൾ തെറ്റുവല്ലോ ചെയ്തിട്ടുണ്ടോ? അല്ല, സ്വാതി മേഡത്തെ പേടിച്ചിട്ടെങ്ങാനും. ചുൽബുൽ, ശ്വേത കാണുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെയെങ്കിലും ഡോക്ടറെ കണ്ടിരിക്കണം. Here is your chapati. അല്ല, നീ എങ്ങോട്ടാ ഈ എസ്കേപ്പ് ആവുന്നത്? നിങ്ങൾ എന്നോട് ചപ്പാത്തി ഉണ്ടാക്കി കൊണ്ടുവരാൻ മാത്രമേ പറഞ്ഞുള്ളൂ, അത് ഞാൻ ഭംഗിയായിട്ട് തന്നെ ചെയ്തു. So I'm leaving. അതിശരി, ആരാ മോളെ സെർവ് ചെയ്യാ? സെർവ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഇഷ്ടംപോലെ സെർവൻസ് ഉണ്ടല്ലോ. നിനക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ അതങ്ങ് നേരിട്ട് ഓംകാരയോട് പറഞ്ഞേക്കാം. രമാമ്മായി പറയുന്നത് കേൾക്കാൻ നിനക്ക് താല്പര്യമില്ല.
ഓ, ഇവരുടെ ഒരു നാടകം കുറെ നേരം ഇനി ഇറിറ്റേറ്റ് ചെയ്യുന്നു. ഓക്കെ ഫൈൻ, ഞാൻ നിങ്ങൾക്ക് ഈ ചപ്പാത്തി സെർവ് ചെയ്തരാം. ചെല്ല, പ്ലേറ്റ്സ് എടുത്തോണ്ട് വാ. രമാമായി, അമ്മായി ശരിക്കും ശ്വേത ഉണ്ടാക്കി കൊണ്ടുവന്ന് ഈ ചപ്പാത്തി കഴിക്കാൻ പോവാണോ? അയ്യോ, ഇല്ലേ ഇല്ല, അവളുണ്ടാക്കിയ ചപ്പാത്തി ഞാൻ കഴിക്കാൻ പോന്നേ ഇല്ല. ഞാൻ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഏത് ചപ്പാത്തിയുടെ കാര്യം പറയുന്നേ? ചപ്പാത്തി ഇതെങ്ങാനും ആ കാട്ടുപൂച്ചയുടെ വയറ്റിനകത്തോട്ട് പോയാ അവളുടെ അകത്തുള്ള കുടല് വരെ ചിലപ്പം പുറത്തോട്ട് വരും. So be ready for the fun. ഡോക്ടർ, ഞാൻ ഓംകാരയാണ്. ഡോക്ടർ, അയാൾ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. സാറേ, അദ്ദേഹത്തിന്റെ പെട്ടി ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ഇനി എവിടെങ്കിലും ഒളിച്ചിരിക്കണോ? എന്തിനാ അയാൾ ഒളിച്ചിരിക്കുന്നത്? അയാൾ തെറ്റുപോലും ചെയ്തിട്ടുണ്ടോ? അല്ല, സ്വാതി മേഡത്തെ പേടിച്ചിട്ടെങ്ങാനും. ചുൽബുൽ, ശ്വേത കാണുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെയെങ്കിലും ഡോക്ടറെ കണ്ടിരിക്കണം. മഹാദേവ, നീ നിന്റെ കണ്ണുകൾ എനിക്ക് നേരെ അടയ്ക്കാതിരുന്നതിന് വളരെ നന്ദി. ഇനി ഞാൻ ഓങ്കാരിയോട് ഒരിക്കലും കള്ളം പറയില്ല. ഞാൻ എന്റെ എല്ലാ രഹസ്യങ്ങളും അദ്ദേഹത്തിന്റെ മുന്നിൽ വെളിപ്പെടുത്താൻ പോവാ. ചുൾബുൾ എന്ന് പറയുന്ന ഈ ചെക്കൻ ചെക്കനേ അല്ല. ഞാൻ ഗൗരി കുമാരി ശർമ്മയാണ്.